എക്സലൻ്റ് ഗേഡ് മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ അജയ് ആനന്ദ്. ഒരു സ്ഥാപനത്തിലെ ഇൻവെൻട്രി മാനേജ്മെൻറ്റ് അഥവാ സ്റ്റോക്ക് മാനേജ് ചെയ്യാൻ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു എക്സൽ ടെംപ്ലേറ്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഈ ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നത് വിശദീകരിക്കുന്നതിന് മുമ്പായിട്ട് ഈ ടെംപ്ലേറ്റ് ഉപയോഗിക്കുന്നത് എങ്ങനെ, അതുപോലെ തന്നെ ഈ ടെംപ്ലേറ്റ് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് ടേബിളുകളാണ് ഈ വർക്ക്ഷീറ്റിലുള്ളത്. ആദ്യത്തേത് പർച്ചേസ്, രണ്ടാമത്തേത് സെയിൽ, മൂന്നാമത്തേത് ടോട്ടൽ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പർച്ചേസ് എന്ന ടേബിളിലുള്ളത് പർച്ചേസ് ചെയ്ത അതായത് വാങ്ങിയ ഐറ്റംസിൻ്റെ ഡീറ്റെയിൽസാണ്. 3/8/2020 100 ലാപ്ടോപ്പ് വാങ്ങി, അതേ ദിവസം തന്നെ 200 സെൽഫോൺ. ഇനി താഴെ വന്നു കഴിഞ്ഞാൽ 5/8/2020 40 ടാബ്ലറ്റ് വാങ്ങിയത് കാണാം. രണ്ടാമത്തെ ടേബിൾ സെയിൽ, വിറ്റഴിക്കപ്പെട്ട ഐറ്റംസിൻ്റെ ഡീറ്റെയിൽസാണ് ഈ ഒരു ടേബിളിലുള്ളത്. 3/8/2020 30 ലാപ്ടോപ്പ് വിറ്റു, അതേ ദിവസം തന്നെ 70 സെൽഫോൺ. താഴേക്ക് വന്നു കഴിഞ്ഞാൽ 5/8/2020 150 സെൽഫോൺ വിറ്റ ഡീറ്റെയിൽസ് കാണാം. ഇനി മൂന്നാമത്തെ ടേബിള് ടോട്ടൽ. ടോട്ടൽ പർച്ചേസിൻ്റെയും ടോട്ടൽ സെയിൽസിൻ്റെയും ക്വാണ്ടിറ്റീസാണ് ഈ ഒരു ടേബിളിലുള്ളത്. ഉദാഹരണത്തിന് ലാപ്ടോപ്പ് നൈറ്റം നോക്കുക. ലാപ്ടോപ്പിൻ്റെ ടോട്ടൽ പർച്ചേസ് ക്വാണ്ടിറ്റി 100, 200 നോക്കുക. 200. ഇനി ലാപ്ടോപ്പ് നൈറ്റത്തിൻ്റെ ടോട്ടൽ സെയിൽസ് നോക്കുക. 30, 95, 145. മൂന്നാമത്തെ കോളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവൈലബിൾ ക്വാണ്ടിറ്റി കാണാം. ഇനി ഈ ടേബിളുകൾ എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് നോക്കാം. ഉദാഹരണത്തിന് 6/8/2020 തീയതിയിൽ 35 ലാപ്ടോപ്പ് വിറ്റതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനായിട്ട് സെയിൽ എന്ന ടേബിളിന് തൊട്ട് താഴെയുള്ള സെല് സെലക്ട് ചെയ്യുന്നു. 6/8/2020 എൻ്റർ കീ പ്രസ് ചെയ്യുമ്പോൾ നോക്കുക, സീരിയൽ നമ്പറിൻ്റെ കോളം ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടത് കാണാം. ഇനി തൊട്ടടുത്ത സെല് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡൗൺ ആരോ കാണാം. ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള 3 ഐറ്റംസും ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ലാപ്ടോപ്പ്, സെൽഫോൺ, ടാബ്ലറ്റ്. ലാപ്ടോപ്പ് സെലക്ട് ചെയ്യുന്നു. തൊട്ടടുത്ത സെല്ലിൽ വരിക. ഇനി 35 എന്ന നമ്പർ ഞാൻ എൻ്റർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവിടെയുള്ള ഡീറ്റെയിൽസ് നോക്കിക്കോളാം. 35 നോക്കുക. ടോട്ടൽ സെയിലിൻ്റെ ക്വാണ്ടിറ്റി മാറി, അവൈലബിൾ ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു, അതുപോലെ തന്നെ ലോ സ്റ്റോക്ക് എന്നൊരു അലേർട്ട് വന്നത് കാണാം. ഇവിടെയുള്ള ക്വാണ്ടിറ്റി 25 താഴെ പോയി കഴിഞ്ഞാലാണ് ഇങ്ങനെയൊരു അലേർട്ട് വരിക. ഒന്നുകൂടെ നോക്കാം. 6/8/2020 സെൽഫോൺ 110 നോക്കുക. ടോട്ടൽ സെയിൽസിൻ്റെ കോളം അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു, അതുപോലെ തന്നെ അവൈലബിൾ ക്വാണ്ടിറ്റി, അതോടൊപ്പം ലോ സ്റ്റോക്ക് എന്നൊരു അലേർട്ട് വന്നാൽ കാണാം. രണ്ടും ഒന്നുകൂടെ. 6/8/2020 ടാബ്ലറ്റ് 25 നോക്കുക. അവൈലബിൾ ക്വാണ്ടിറ്റി 25 മുകളിലായതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകിച്ചൊരു അലേർട്ടോ മെസ്സേജോ ഒന്നും വന്നിട്ടില്ല. അതേസമയം ഞാനിവിടെ 50 എന്ന സംഖ്യയാണ് എൻ്റർ ചെയ്യുന്നതെങ്കിൽ വീണ്ടും ലോ സ്റ്റോക്ക് എന്ന മെസ്സേജ് വന്നു. ഇനി പർച്ചേസ് ഡീറ്റെയിൽസ് എങ്ങനെയാണ് എൻ്റർ ചെയ്യുന്നത് നോക്കാം. ഈ ഒരു സെല് സെലക്ട് ചെയ്യുന്നു. 7/8/2020 തൊട്ടടുത്ത സെല് സെലക്ട് ചെയ്യാം. ലാപ്ടോപ്പ് 150 നോക്കുക. പർച്ചേസ് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇവിടെയുള്ള ടോട്ടൽ ക്വാണ്ടിറ്റീസ് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ഒന്നുകൂടെ. 7/8/2020 സെൽഫോൺ 300 വീണ്ടും സെൽഫോണിൻ്റെ പർച്ചേസ് ക്വാണ്ടിറ്റിയും അവൈലബിൾ ക്വാണ്ടിറ്റിയും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ഇനി ഈ ടേബിളിലേക്ക് പുതിയതായിട്ടൊരു ഐറ്റം ആഡ് ചെയ്യണമെങ്കിൽ ഈ ടേബിളിന് തൊട്ട് താഴെയുള്ള സെല് സെലക്ട് ചെയ്യുക. LED TV എൻ്റർ കീ പ്രസ് ചെയ്യുക. ഇനി LED TV പർച്ചേസ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനായിട്ട് ഈ ഒരു സെല് സെലക്ട് ചെയ്യുന്നു. 7/8/2020 ഇനി തൊട്ടടുത്ത സെല് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആഡ് ചെയ്ത LED TV എന്ന ഐറ്റം ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് കാണാം. 100 നോക്കുക. നമ്മൾ എൻ്റർ ചെയ്ത ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ടോട്ടൽ ക്വാണ്ടിറ്റി കണ്ടെയ്ൻ ചെയ്യുന്ന ടേബിൾ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. വീണ്ടും ഒന്നുകൂടെ. ഫിറ്റ്നസ് ബാൻഡ്
ഫിറ്റ്നസ് ബാൻഡ് എന്ന പുതിയ ഐറ്റം ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാണാം. ഇനി ഇത്തരം ഒരു ടെംപ്ലേറ്റ് എക്സലിൽ ക്രിയേറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. പുതിയൊരു വർക്ക്ഷീറ്റ് ആഡ് ചെയ്യുന്നു. ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുക. സീരിയൽ നമ്പർ, ഡേറ്റ്, ഐറ്റം, ക്വാണ്ടിറ്റി. ഇനി ഈ ഡേറ്റയെ എക്സൽ ടേബിളാക്കി മാറ്റാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഇൻസേർട്ട് ടാബിൽ പോവുക. ടേബിൾ, മൈ ടേബിൾ ഹാസ് ഹെഡേഴ്സ്. ഓക്കെ, നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റ ഒരു എക്സൽ ടേബിളായിട്ട് മാറി. ഫിൽറ്റർ ബട്ടൺ റിമൂവ് ചെയ്യാനായിട്ട് ഫിൽറ്റർ ബട്ടൺ. ഇനി ഈ ടേബിളിൻ്റെ സ്റ്റൈൽ ചേഞ്ച് ചെയ്യണമെങ്കിൽ ടേബിൾ സ്റ്റൈൽസിൽ നിന്നും അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്റ്റൈൽ സെലക്ട് ചെയ്യാം. ഇനി ഇതേ ടേബിള് കോപ്പി ചെയ്യുന്നു. റൈറ്റ് ക്ലിക്ക്, കോപ്പി, ഇവിടെ പേസ്റ്റ് ചെയ്യുക. നോക്കുക, നമ്മുടെ രണ്ടാമത്തെ ടേബിൾ വന്നു. ഈ ടേബിളിൻ്റെ സ്റ്റൈൽ ചേഞ്ച് ചെയ്യാനായിട്ട് ടേബിൾ ഡിസൈൻ ടാബിൽ പോവുക. ഫിൽറ്റർ ബട്ടൺ റിമൂവ് ചെയ്യാൻ ഫിൽറ്റർ ബട്ടൺ. ആദ്യത്തെ ടേബിള് പർച്ചേസ് ക്വാണ്ടിറ്റി എൻ്റർ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഈ ഒരു റോ ഞാൻ വലുതാക്കുന്നു. സെല്ലുകൾ സെലക്ട് ചെയ്യാം. മർജ്, പർച്ചേസ് ഇൻ. വീണ്ടും ഈ കാണുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. മർജ് ആൻഡ് സെൻഡർ, സെയിൽ, ഔട്ട്. ഇനി മൂന്നാമത്തെ ടേബിള് ടോട്ടൽ, സീരിയൽ നമ്പർ, ഐറ്റം, പർച്ചേസ്, സെയിൽ, സ്റ്റോ, അലേർട്ട്. കോളം വിട്ടുകളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇനി ഈ ഡേറ്റ എക്സൽ ടേബിളാക്കി മാറ്റാനായിട്ട് സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഇൻസേർട്ട് ടാബിൽ പോവുക. ടേബിൾ, മൈ ടേബിൾ ഹാസ് ഹെഡേഴ്സ്. ഓക്കെ, സോ മൂന്ന് ടേബിളുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ടേബിളുകളിലെ ഡേറ്റയെ സെൻറ്ററിലേക്ക് അലൈൻ ചെയ്യാനായിട്ട് ഈ കോളങ്ങൾ സെലക്ട് ചെയ്യുക. മിഡിൽ അലൈൻ, സെൻറ്റർ അലൈൻ. ഇനി അടുത്ത സ്റ്റെപ്പ് ടോട്ടൽ എന്ന ടേബിളിൽ ഐറ്റംസ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ആദ്യത്തേത് ലാപ്ടോപ്പ്, രണ്ടാമത്തെ ഐറ്റം സെൽഫോൺ, മൂന്നാമത്തെ ഐറ്റം ടാബ്ലറ്റ്. ഇനി സീരിയൽ നമ്പർ എന്ന കോളത്തിൽ ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന സീരിയൽ നമ്പർ കിട്ടാനായിട്ട് ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ ഈക്വൽ റോ ഫംഗ്ഷൻ, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, മൈനസ് റോ ഫംഗ്ഷൻ, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, സീരിയൽ നമ്പർ എന്ന ഈ ഒരു കോളം ഹെഡർ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ കീ പ്രസ് ചെയ്യുമ്പോൾ നോക്കുക സീരിയൽ നമ്പർ എന്ന കോളം അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ഇനി ഈ കാണുന്ന ഐറ്റംസിൻ്റെ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ഈ സെല്ലുകളിൽ കിട്ടാനായിട്ട് ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു. ഡേറ്റ ടാബിൽ പോവുക. ഡേറ്റ വാലിഡേഷൻ, വാലിഡേഷൻ ക്രൈറ്റീരിയ, ലിസ്റ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സോഴ്സ്, ഈ കാണുന്ന ഐറ്റംസ് സെലക്ട് ചെയ്യുക. ഓക്കെ, നോക്കുക ഇവിടെ ഒരു ഡൗൺ ആരോ വന്നത് കാണാം. ഈ ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാപ്ടോപ്പ്, സെൽഫോൺ, ടാബ്ലറ്റ് എന്നീ ഐറ്റംസ് ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ഒന്നുകൂടെ ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു. ഡേറ്റ ടാബിൽ, ഡേറ്റ വാലിഡേഷൻ, ലിസ്റ്റ്,
ഈ ഒരു അപ്പാരോയിൽ ക്ലിക്ക് ചെയ്യുക, ഐറ്റംസ് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇനി ഈ രണ്ട് ടേബിളുകളിലും ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന സീരിയൽ നമ്പറുകൾ കിട്ടാനായിട്ട് ഈ ഒരു സെല്ലിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഇവിടെയുള്ള ഫോമുല കോപ്പി ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ്, ഒന്നുകൂടെ പേസ്റ്റ്. ടോട്ടൽ എന്ന ടേബിളിലെ ഫോമുലകൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് പർച്ചേസിൻ്റെയും സെയിൽസിൻ്റെയും ക്വാണ്ടിറ്റി നമുക്ക് എൻ്റർ ചെയ്യാം. ഡേറ്റ് എന്ന കോളത്തിൽ ഒരു സെല്ല് സെലക്ട് ചെയ്തു, 3/8/2020. ഐറ്റം എന്ന കോളത്തിലെ സെല്ല് സെലക്ട് ചെയ്യുന്നു, ലാപ്ടോപ്പ്. പർച്ചേസ് ക്വാണ്ടിറ്റി 100. വീണ്ടും 3/8/2020. സെൽഫോൺ 200. ഒരു സെല്ലിലുള്ള ഡേറ്റ തൊട്ട് താഴെയുള്ള സെല്ലിലേക്ക് കിട്ടാനായിട്ട് കൺട്രോൾ ഡി എന്ന ഷോർട്ട് കട്ട് ഉപയോഗിക്കാവുന്നതാണ്. കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഡി എന്ന കീ പ്രസ് ചെയ്യുമ്പോൾ തൊട്ട് മുകളിലത്തെ സെല്ലിലെ ഡേറ്റ താഴെയുള്ള സെല്ലിലേക്ക് വന്നു. രണ്ടൊന്നുകൂടെ, ടാബ്ലറ്റ് 75. ഇനി സെയിൽസ് എന്ന ടേബിളിലെ ക്വാണ്ടിറ്റി, ഡേറ്റ് എന്ന കോളത്തിലെ സെല്ല് സെലക്ട് ചെയ്യുന്നു, 3/8/2020. ലാപ്ടോപ്പ് 30. കൺട്രോൾ ഡി. സെൽഫോൺ 70. കൺട്രോൾ ഡി. ടാബ്ലറ്റ് 10. 4/8/2020. വീണ്ടും ലാപ്ടോപ്പ് 65. 4/8/2020. സെൽഫോൺ 110. ടാബ്ലറ്റ് 15. ഇനി ഇവിടെയുള്ള ഓരോ ഐറ്റത്തിൻ്റെയും ടോട്ടൽ പർച്ചേസ് ക്വാണ്ടിറ്റി ഈ ഒരു കോളത്തിലേക്ക് കിട്ടാനായിട്ട് ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ ഈക്വൽ സം ഇഫ് ഫംഗ്ഷൻ, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ഫംഗ്ഷനുള്ളിലെ ഒന്നാമത്തെ ആർഗ്യുമെൻ്റ് റേഞ്ച്, പർച്ചേസ് എന്ന ടേബിളിൽ ഐറ്റംസ് എന്ന കോളത്തിലെ സെല്ലുകൾ സെലക്ട് ചെയ്യുക. കോമ ക്രൈറ്റീരിയ എന്ന രണ്ടാമത്തെ ആർഗ്യുമെൻ്റ്, ടോട്ടൽ എന്ന ടേബിളിൽ ലാപ്ടോപ്പ് എന്ന ഐറ്റം കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ല് സെലക്ട് ചെയ്യുക. കോമ സം റേഞ്ച് എന്ന മൂന്നാമത്തെ ആർഗ്യുമെൻ്റ്, പർച്ചേസ് എന്ന ടേബിളിൽ ക്വാണ്ടിറ്റി കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. എൻ്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെയുള്ള ഓരോ ഐറ്റത്തിൻ്റെയും ടോട്ടൽ പർച്ചേസ് ക്വാണ്ടിറ്റി ഈ കാണുന്ന സെല്ലുകളിലേക്ക് വന്നു. നമ്മൾ ഈ ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഡേറ്റയെ എക്സൽ ടേബിളാക്കി കൺവേർട്ട് ചെയ്തുകൊണ്ടാണ് ഒരു സെല്ലിൽ നമ്മൾ എഴുതുന്ന ഫോർമുല ആ കോളത്തിലെ എല്ലാ സെല്ലുകളിലും അപ്ലൈ ചെയ്യപ്പെടുന്നത്. ഇനി ഈ കാണുന്ന ഓരോ ഐറ്റത്തിൻ്റെയും ടോട്ടൽ സെയിൽസ് ക്വാണ്ടിറ്റി കിട്ടാനായിട്ട് ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ ഈക്വൽ സം ഇഫ് ഫംഗ്ഷൻ, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. റേഞ്ച് എന്ന ഒന്നാമത്തെ ആർഗ്യുമെൻ്റ്, സെയിൽ എന്ന ടേബിളിലെ ഐറ്റംസ് കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക. കോമ ക്രൈറ്റീരിയ എന്ന രണ്ടാമത്തെ ആർഗ്യുമെൻ്റ്, ടോട്ടൽ എന്ന ടേബിളിലെ ലാപ്ടോപ്പ് എന്ന ഐറ്റം സെലക്ട് ചെയ്യുക. കോമ സം റേഞ്ച് എന്ന മൂന്നാമത്തെ ആർഗ്യുമെൻ്റ്, സെയിൽ എന്ന ടേബിളിലെ ക്വാണ്ടിറ്റികൾ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക. എൻ്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ഈ കാണുന്ന ഓരോ ഐറ്റത്തിൻ്റെയും ടോട്ടൽ സെയിൽസ് ക്വാണ്ടിറ്റി ഈ ഒരു കോളത്തിലേക്ക് കിട്ടി. നോക്കുക, ലാപ്ടോപ്പ് 30, 95. ഇനി അവൈലബിൾ ക്വാണ്ടിറ്റി കിട്ടാനായിട്ട് ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ ഈക്വൽ പർച്ചേസ് മൈനസ് സെയിൽ, എൻ്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ഓരോ ഐറ്റത്തിൻ്റെയും അവൈലബിൾ ക്വാണ്ടിറ്റി കിട്ടി. ഇനി ഇവിടെ ഉള്ള ഓരോ ഐറ്റത്തിൻ്റെയും അവൈലബിൾ ക്വാണ്ടിറ്റി ഒരു പർട്ടിക്കുലർ എമൗണ്ടിൽ താഴെ പോയി കഴിഞ്ഞാൽ ഒരു അലേർട്ട് കിട്ടാനായിട്ട്, അതായത് ഒരു മെസ്സേജ് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ വരിക, ഈക്വൽ ഇഫ് ഫംഗ്ഷൻ, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. സ്റ്റോക്ക് എന്ന കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുക, ലെസ് ദാൻ.
അവൈലബിൾ ക്വാണ്ടിറ്റി ഏത് ഫിഗറിന് താഴെ പോയി കഴിഞ്ഞാലാണോ അലേർട്ട് ഡിസ്പ്ലേ ചെയ്യേണ്ടത് ആ ക്വാണ്ടിറ്റി ഇവിടെ ഉപയോഗിക്കുക. ഞാനിവിടെ 25 എന്ന സംഖ്യയാണ് ഉപയോഗിക്കുക. 25 കോമ വാല്യൂ ഇഫ് ട്രൂ. അവൈലബിൾ ക്വാണ്ടിറ്റി 25 താഴെ പോയാൽ ഡിസ്പ്ലേ ചെയ്യേണ്ടുന്ന വാല്യൂ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡബിൾ കോഡ്സിനുള്ളിൽ ലോ സ്റ്റോക്ക് കോമ വീണ്ടും 2 തവണ ഡബിൾ കോഡ്സ്, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ കീ പ്രസ് ചെയ്യുക. നോക്കുക, ഇവിടെയുള്ള ആദ്യത്തെ 2 ക്വാണ്ടിറ്റിയും അതായത് ലാപ്ടോപ്പിൻ്റെയും സെൽഫോണിൻ്റെയും ക്വാണ്ടിറ്റീസ് 25 താഴെയാണ്, അതുകൊണ്ടാണ് ലോ സ്റ്റോക്ക് എന്ന ഈ ഒരു അലേർട്ട് വന്നത്. അതേസമയം ടാബ്ലറ്റുകളുടെ അവൈലബിൾ ക്വാണ്ടിറ്റി 25 മുകളിലാണ്, അതുകൊണ്ട് തന്നെ ഈ ഒരു സെല്ലിൽ പ്രത്യേകിച്ചൊരു മെസ്സേജും ഇല്ല. ഇനി വീണ്ടും ഇവിടെ പർച്ചേസ് ഡീറ്റെയിൽസ് നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. 5/8/2020 ലാപ്ടോപ്പ് 100. നോക്കുക, നമ്മൾ ഡേറ്റ ആഡ് ചെയ്തതിനനുസരിച്ച് ഇവിടെയുള്ള ടോട്ടൽ ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ഒന്നുകൂടെ സെൽഫോൺ 250, വീണ്ടും സെൽഫോൺ എന്ന ഐറ്റത്തിൻ്റെ പർച്ചേസ് ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. അതേസമയം അവൈലബിൾ ക്വാണ്ടിറ്റി 25 മുകളിൽ പോയതുകൊണ്ട് തന്നെ ഇവിടെയുള്ള അലേർട്ട് ഹൈഡ് ചെയ്യപ്പെട്ടു. വീണ്ടും ഒന്നുകൂടെ 5/8/2020 ടാബ്ലറ്റ് 40. ഒരു തവണ കൂടി സെയിൽസ് ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. 5/8/2020 ലാപ്ടോപ്പ് 50. നോക്കുക, ടോട്ടൽ സെയിൽസ് ക്വാണ്ടിറ്റിയും അവൈലബിൾ ക്വാണ്ടിറ്റിയും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ഇനി ഈ ടേബിളിലേക്ക് പുതിയതായിട്ടൊരു ഐറ്റം ആഡ് ചെയ്യണമെങ്കിൽ, ഉദാഹരണത്തിന് ഫിറ്റ്നസ് ബാൻഡ് എന്നൊരു ഐറ്റം ഈ ടേബിളിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ, ഈ ടേബിളിന് തൊട്ട് താഴെയുള്ള ഈ ഒരു സെല് സെലക്ട് ചെയ്യുക. ഫിറ്റ്നസ് ബാൻഡ്, എൻ്റർ കീ പ്രസ് ചെയ്യുക. നോക്കുക, നമ്മൾ പുതിയതായിട്ട് ആഡ് ചെയ്ത ഫിറ്റ്നസ് ബാൻഡ് എന്ന ഐറ്റത്തിന് തൊട്ടടുത്തുള്ള സെല്ലുകളിൽ ഫോർമുലകൾ ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടത് കാണാം. വീണ്ടും ഒന്നുകൂടെ LED TV എൻ്റർ കീ പ്രസ് ചെയ്യുന്നു. തൊട്ടടുത്ത സെല്ലുകൾ നോക്കുക, അവിടെ എല്ലാം ഫോർമുലകൾ വന്നാൽ കാണാം. ഇനി പർച്ചേസ് എന്ന ടേബിളിൽ നോക്കി കഴിഞ്ഞാൽ 6/8/2020 ഐറ്റത്തിൻ്റെ കോളത്തിൽ സെല് സെലക്ട് ചെയ്യുന്നു. നോക്കുക, നമ്മൾ പുതിയതായിട്ട് ആഡ് ചെയ്ത 2 ഐറ്റംസും ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് കാണാം. നമ്മൾ എൻട്രി ചെയ്ത പർച്ചേസ് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ടോട്ടൽ ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സൽ ടേബിളുകൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ ടെംപ്ലേറ്റ് ഇത്രയും ഡൈനാമിക്കായിട്ട് മാറുന്നത്. എക്സൽ ടേബിളുകളെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഞാൻ ആ ടോപ്പിക്കിനെ കുറിച്ച് ചെയ്ത വീഡിയോ കാണാം. ഇനി ഞാൻ ഈ ക്രിയേറ്റ് ചെയ്ത ടെംപ്ലേറ്റ് ഡൗൺലോഡ് ചെയ്യണമെന്നുള്ളവർക്ക് excelandcat.com എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഈ വീഡിയോ പ്രയോജനപ്പെട്ടാണെന്നായിരിക്കുന്നു. അങ്ങനെയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ റിലീസിൻ്റെ അതേ സമയം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ഹാവ് എ ഗ്രേറ്റ് ഡേ.